ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു തനീസ് വേൾഡ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗീതാമ്മ സ്പെഷ്യൽ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ 4 മണി പലഹാരത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മൈദാമാവ്, ഇച്ചിരി ഉപ്പ്, തേങ്ങ ചിരവിയത്, പഞ്ചസാര. നമുക്കിന്നൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം എളുപ്പത്തിൽ കേട്ടോ. ഞാനിത് എടുത്തിരിക്കുന്നത് മൈദയാണ്. ഇതിനൊരു 3 ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഇടാം. ഒരു ഇച്ചിരി ഉപ്പ് പാകത്തിന് ഇട്ട് കുഴയ്ക്കുന്നുണ്ട്. ഒന്ന് കുഴയ്ക്കാം. ചപ്പാത്തി കുഴയ്ക്കുന്ന മാതിരി കുഴയ്ക്കാം. പിള്ളേർക്കൊക്കെ വരുമ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന പലഹാരമുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കുഴയ്ക്കേണ്ടത്. കണ്ടോ? ഇനി നമുക്ക് എടുക്കേണ്ടത്, ഞാൻ ഈ കപ്പിന് ഇത്രയും പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു 3/4 മൂടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയും പഞ്ചസാരയും എത്ര കൂട്ടിയാലും നല്ലതല്ലേ. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യും. നിങ്ങൾക്ക് മധുരം വേണ്ടവർക്ക് മധുരം കുറച്ചുകൂടി കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. തേങ്ങയും പഞ്ചസാരയും എത്ര ഇട്ടാലും നല്ലതല്ലേ. അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ നമുക്ക് ഈ കടലപ്പരിപ്പില്ലേ, കടലപ്പരിപ്പ് വേവിച്ചിട്ട് അതും ചെയ്യാം കേട്ടോ. ഇതിന് നന്നായി വേവിച്ചെടുത്ത്, നന്നായി ഉടയാൻ പാടില്ല, എന്നാൽ വേവും വേണം. കുക്കറിൽ ഒരു 2 വിസിലൊക്കെ വന്ന് കടലപ്പരിപ്പും ഈ പഞ്ചസാര പാവിലിട്ട് ഒന്ന് നന്നായി വിരകിയിട്ട് ഇതാകുമ്പോൾ നമുക്ക് ഇപ്പോൾ കടലപ്പരിപ്പൊക്കെ വേവണം, കുക്കർ അത് ഇതൊക്കെ വേണം. ഇതിപ്പോൾ പെട്ടെന്ന് പാവെന്ന് വയ്ക്കാം. മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ഒരു ഇത്തിരി ഉരുട്ടി എടുത്തിട്ട് പരത്തി വെക്കാം. പരത്തിയിട്ട് നമുക്ക് ഈ തേങ്ങയാണ് അതിൻ്റെ ഉള്ളിൽ വെച്ച് മടക്കി വെക്കേണ്ടത്. അതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുക്കളയ്ക്ക് പോവാം പരത്താൻ. വരും. നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ചെറിയ ബൗളായിട്ട് വരും. നമുക്ക് പൂരിക്കോ പിന്നെ ചപ്പാത്തിക്കൊക്കെ ബോൾ പിടിക്കുന്ന മാതിരി ഉരുട്ടിയെടുത്തിട്ട് പരത്താൻ പോവാണേ. ഈ മാവിൽ ഇച്ചിരി മുക്കാം. നമുക്ക് ഷേപ്പായിട്ട് റൗണ്ടിൽ മൈദ തന്നെ ഷേപ്പായി പരത്താട്ടോ. നല്ല റൗണ്ടിൽ പരത്തിയെടുക്കാം. ഈ റൗണ്ടിൽ പരത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, തേങ്ങയും പഞ്ചസാരയും മിക്സ് ആണല്ലോ, അതൊന്ന് കുറച്ചും കൂടെ എടുക്കാം. ഇതിലെത്തി നടുവിൽ വെച്ച് കൊടുക്കാം. ഇത്രേ പറ്റൂ, ഒരു ഉള്ളം കൈയിൻ്റെ ഇത്ര കേട്ടോ. നമുക്കിതിനെ ഇങ്ങനെ മടക്കാം കേട്ടോ. ചന്തത്തിൽ നമുക്ക് ഇങ്ങനെ മടക്കി വെക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ഷേപ്പൊക്കെ ആക്കി കൊടുക്കുമ്പോൾ ഇഷ്ടപ്പെടും. 4 മണി പലഹാരം കണ്ട ഇങ്ങനെയാണ്. ഇങ്ങനെ പരത്തിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ ഇത് നമുക്കെല്ലാം പരത്തിയെടുക്കാം. ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. വേഗമാവുന്ന പലഹാരം കേട്ടോ. 10 മിനിറ്റിലൊക്കെ നമുക്ക് ആക്കാം. പിള്ളേരൊക്കെ വിശന്ന് വരുമ്പം വേഗം ഉണ്ടാക്കി കൊടുക്കാം. ഷുഗറിന് മധുരം പഞ്ചസാര കഴിക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ച് ശർക്കര ഇട്ടാലും നന്നാവും കേട്ടോ.
ഷേപ്പ് കുറച്ചെടുക്കാം. കുറച്ചെടുത്തിട്ട് അതുപോലെ തന്നെ മടച്ചു വയ്ക്കും. പിന്നെ മടക്കുന്ന കുറച്ചൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ എണ്ണ ഇതിൽ കൂടെ തെറിക്കും കേട്ടോ, അത് സൂക്ഷിക്കണേ. മടക്കുന്നത് കറക്റ്റായിരിക്കണം. ഇതിൽ കൂടെ ഗ്യാപ്പ് കാണരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൂടെ എണ്ണ ഇതിൽ കൂടെ കയറിയിട്ട് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് അത് ചെയ്യണേ. ഇതൊക്കെ പരത്തി കഴിഞ്ഞു കേട്ടോ. പരത്തി എല്ലാം റെഡിയായി. നമുക്കെല്ലാം ഇതായി പിടിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് എത്ര എണ്ണം കിട്ടിയെന്നറിയാം. 12 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. 3 ഗ്ലാസ് മൈദ എടുത്തതിൽ 12 എണ്ണം കിട്ടിയിട്ടുണ്ട്. വേഗം ഉണ്ടാക്കി കൊടുത്ത് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം നമുക്ക്. ഇനി ചൂടാൻ പോട്ടെ. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. എണ്ണ നന്നായി ചൂടായി. നമുക്കിതിലേക്ക് റെഡിയാക്കി വെച്ച അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എണ്ണയിലിടാം. പതുക്കിടണേ, സൂക്ഷിച്ചിടണം, കൈയൊന്നും പൊള്ളരുത്. എണ്ണ കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്മിൽ വയ്ക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കുക. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായിട്ട് വരട്ടെ കേട്ടോ. കണ്ടോ, പൊങ്ങി വരും. അത് കാണാൻ നല്ല ഭംഗിയിൽ. എണ്ണ നിറയ്ക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണേ. ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് പതുക്കെ കോരി ഇതിനകത്ത് വയ്ക്കാം. വയ്ക്കാം കേട്ടോ. നമുക്ക് മുഴുവൻ ചുട്ടെടുക്കണമല്ലോ. 12 എണ്ണം ചുട്ടെടുക്കണം കേട്ടോ. പതുക്കെ വയ്ക്കണേ. കൈയൊക്കെ നോക്കിയിട്ട് കൊള്ളണ്ട. സിമ്മാക്കി കൊടുക്കുക ഇടയ്ക്ക്. ഒരുപാട് കായുമ്പോഴേ എണ്ണ ഇതാക്കരുത്. പതുക്കെ ഒന്ന് തിരിച്ചിടാം. എന്താ പൊള്ളി വരുന്നുണ്ട്. നമുക്ക് കൂരി പൊള്ളി വരുന്ന ആര് പൊള്ളി വരും. നല്ല ചന്തത്തിൽ ഇങ്ങനെ വരും. ഇതായിട്ടുണ്ട്. അടുത്തത് എടുക്കാം. കഴിഞ്ഞു കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്തു. കഴിഞ്ഞു. മുഴുവൻ ചുട്ടെടുത്തു. ഇനി ചൂടോടെ കഴിച്ചോളൂ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ടാറ്റാ, ബൈ ബൈ.